നമസ്കാരം, റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സി എസ് കെ ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ വമ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. 91 റൺസിൻ്റെ കൂറ്റൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. പക്ഷേ സി എസ് കെയുടെ ഈ സീസണിലുള്ള മുന്നോട്ട് പോക്ക് ഏതാണ്ട് അടഞ്ഞ അധ്യായമാണ്. വളരെ ചെറിയ ഹോപ്പ് മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ, മാത്തമാറ്റിക്കലി ചെറിയ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. MSD ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതൊന്നിൻ്റെയും അവസാനമല്ല, തങ്ങൾ പ്ലേ ഓഫിലേക്ക് കയറുകയാണെങ്കിൽ അത് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ഇനി കയറിയില്ലെങ്കിലോ അത് ഒന്നിൻ്റെയും അവസാനമൊന്നുമല്ല എന്നാണ് അദ്ദേഹം വളരെ പ്രാക്ടിക്കലായിട്ട് പ്രാഗ്മാറ്റിക്കായിട്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു മികച്ച നേട്ടമായിരിക്കും. പക്ഷേ അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ പോലും അത് ഇതിൻ്റെ അവസാനമൊന്നുമല്ല. ഇഫ് യു മേക്ക് ദി പ്ലേ ഓഫ് ഗ്രേറ്റ്, ബട്ട് ഈവൻ ഇഫ് വി ഡോണ്ട്, ഇറ്റ്സ് നോട്ട് ദി എൻഡ് ഓഫ് ദി വേൾഡ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ വിശദമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഈ മാത്തമാറ്റിക്സിൻ്റെ ഒരു ബിഗ് ഫാനൊന്നുമല്ല, സ്കൂളിലായിരുന്ന കാലത്ത് പോലും അങ്ങനെയല്ല. തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ അത്ര മികച്ച ഒരാളല്ല. ഈ നെറ്റ് റൺ റേറ്റിനെ കുറിച്ച് ചിന്തിക്കുക അതൊന്നും ഒരിക്കലും നമ്മളെ സഹായിക്കാൻ പോകുന്നില്ല. കളിക്കുക, IPL കളിക്കുക, അത് ആസ്വദിക്കുക. രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പ്രഷറിലാവുന്നതിൽ അർത്ഥമൊന്നുമില്ല. നിങ്ങൾ ആ കളിയെക്കുറിച്ച്, കളിയിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക എന്നാണ് ഇപ്പോൾ MSD പറഞ്ഞിരിക്കുന്നത്. കാര്യം വളരെ വ്യക്തമാണ്, മാത്തമാറ്റിക്കലി ചെറിയ സാധ്യതയാണ് ഇപ്പം CSKക്ക് ഉള്ളത് എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രഷറിലേക്ക് പോകാൻ താൻ തയ്യാറല്ല എന്ന് തന്നെയാണ് MSD പറയുന്നത്. അപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നേരത്തെ ഇത്തരം ഒരു വിജയം നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, വിജയവഴിയിലേക്ക് നേരത്തെ തന്നെ ടീം തിരിച്ചു വന്നിരുന്നെങ്കിൽ അത് കൂടുതൽ ഗുണമായിരുന്നേനെ എന്ന ആ വാക്കുകൾ കൂടി നോക്കാം. ഇറ്റ് വുഡ് ഹാവ് ബീൻ ബെറ്റർ ഇഫ് വി വുഡ് ഹാവ് ഹാഡ് എ വിൻ ലൈക്ക് ദീസ് സംവെയർ ഏർലി, ഇറ്റ് വാസ് എ പെർഫെക്റ്റ് ഗെയിം എന്നാണ് അദ്ദേഹം ഈ കളിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വിജയം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്. CSKയുടെ ആരാധകരും അങ്ങനെ തന്നെയാണ്, നേരത്തെ മുതൽ ഇത്തരത്തിൽ വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കാരണം ബാറ്റ്സ്മാന്മാർ മികച്ച രൂപത്തിൽ കളിച്ചു, മികച്ച ബൗളിംഗ് പുറത്തെടുത്തു, ഇത്തരത്തിലുള്ള വിജയം നേരത്തെ നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് ടീമിൽ ആത്മവിശ്വാസം പകരുമായിരുന്നു, മുന്നോട്ട് പോകാനുള്ള സാധ്യത തുറന്നിടപ്പെടുകയും ചെയ്യുമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് കൊണ്ടുപോകാം.